பார்த்துட்டு ஒரு என்ன வேலை எப்படின்னு பார்ப்போம். அவர் கூப்பிட்டு போகிற நேரம்லாம் ஒன்றும் பிரச்சனை இல்லை. ചേട്ടാ സുഖം തന്നെ. പിന്നെ ആനന്ദോണ്ട് പറഞ്ഞ ഷുഗർ മെഷീൻ വാങ്ങാൻ, ഷുഗർ ചെക്ക് പണി വാങ്ങാൻ പറഞ്ഞില്ലേ? പിന്നെ എത്ര മണിക്ക് പോവാം? ഞാൻ വരും 6 മണിക്ക് എത്തും. 6 മണിക്ക് മുന്നാലെ എത്തുക. നീ പറഞ്ഞാൽ ഞാനിവിടെ ഒരു സ്ഥലത്തിൽ നിൽക്കില്ല. നീ സ്ട്രൈറ്റ് വരും. ഇപ്പം ഞാൻ ദുബായ് റൗണ്ട് കൂടല്ലേ, ആൽബയ റൗണ്ട് കൂടെ എത്തിയ എത്തില്ല എത്തും.